ഹായ്, ഹലോ, നമസ്കാരം. വെൽക്കം ടു മൈ പ്ലീസ് നേച്ചർ. നിങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കാനുണ്ടോ? പ്രകൃതിയെ സ്നേഹിക്കാനുണ്ടോ? പ്രകൃതിയുമായി കൂട്ടുകൂടാനുണ്ടോ? എന്നാൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെൽക്കം ടു മൈ പ്ലീസ് നേച്ചർ. വെൽക്കം ടു മൈ പ്ലീസ് നേച്ചർ. അപ്പോൾ നമ്മുടെ പറമ്പെല്ലാം പൂട്ടി ഇന്നലെ ട്രാക്ടർ വന്ന് പൂട്ടി. ഇപ്പോൾ എല്ലാം ക്ലിയറായി. അപ്പോൾ നമുക്ക് ഇന്നു മുതൽ നമ്മളെ പഴയ വിത്തുകളും എല്ലാം ഇവിടെ നട്ടു തുടങ്ങാം. ബാക്കി നമുക്ക് ഓരോരുത്തർ ഓരോ അപ്ഡേഷൻ ആയിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നാളെ മുതൽ ആ കാണുന്ന അരുവിലുള്ള വേസ്റ്റുകളെല്ലാം ഇതെല്ലാം നമുക്ക് തെങ്ങിന് തടാക്കാണ്ട് ഇടാൻ പോവാണ്. അരുവിലുള്ള കാടും പപ്പലും എല്ലാം കൂടി എന്നിട്ട് ചില്ലറ പഴങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പയർവിത്തുകളെല്ലാം ഭൂമിയിലേക്ക് നടാം. ഇപ്പോൾ നമ്മൾ പയർവിത്തുകളുള്ളത് എല്ലാം ഒരു ഇതിലാണ്, ഒരു കുപ്പിയിലാണ്. ആ കുപ്പിയിൽ നമുക്ക് എല്ലാം മാറ്റി വെക്കാം. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് അതിൻ്റെ പണി തുടങ്ങാം. ഓക്കെ അല്ലേ? അപ്പോൾ വെൽക്കം ടു മൈ പ്ലേസ് നേച്ചർ. അപ്പോൾ നമ്മൾ 3 ദിവസങ്ങളായി കുഴിച്ചിട്ട വിത്തുകളാണ്. അതിലിപ്പോൾ പയർ നല്ലപോലെ കിളത്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ മറ്റ് 2 വിത്തുകളും കുമ്പളങ്ങയും പിന്നെ കക്കരിയും ഒന്നായിട്ടില്ല. ഈ കക്കരിയാണെന്ന് തോന്നുന്നു, ഒന്നതിലിങ്ങനെ വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അത് വളർന്നിട്ട് മാറ്റി കുഴിച്ചിടാം. നമുക്കിനി ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ കക്കരിയുണ്ട്, വെള്ളപ്പയറുണ്ട്, ചുവപ്പ് പയറുണ്ട്, പിന്നെ കുമ്പളങ്ങ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വിത്തുകളെല്ലാം നേരെ പറമ്പ് കൊണ്ടുപോയി കുഴിച്ചിടാം. ബാക്കി അപ്ഡേഷൻ നമുക്ക് അവിടെ നിന്ന് കാണാം. ഇതാണ് നമ്മൾ പയർ, ഇത് നമുക്ക് മാറ്റി കുഴിച്ചിടുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പറമ്പിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമുക്ക് കുഴിച്ചിടാനുള്ള വിത്തുകളാണ് നെയ്ക്കുമ്പളം, പിന്നെ ചുവപ്പ് പയറിൻ്റെ വിത്ത് നല്ല ഇളം വയലറ്റ്, നല്ല രസം കിട്ടും കാണാൻ. പിന്നെ നമ്മളെ കുച്ചി വെള്ളപ്പയറാണ്. പിന്നെ നമ്മൾ കക്കരി. നമുക്കെല്ലാം കൂടി ഇങ്ങനെ പറമ്പൊക്കെ മെല്ലെ ഇറക്കി നോക്കാം, എന്താണ് അവസ്ഥ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ കുപ്പിയിലുള്ള വിത്തുകൾ തൈകൾ മെല്ലെ പറമ്പൊക്കെ ഇറക്കി നോക്കാം. നമുക്ക് ഓരോരുത്തർ 2, 3, 10, 15, 20 സെൻറ്റിമീറ്റർ വ്യത്യാസത്തിൽ മെല്ലെ കുഴിച്ച് നട്ടു നോക്കാം. എന്താണോ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പിന്നാലെ മനസ്സിലാവും. ഓക്കെ. അപ്പോൾ നമുക്ക് നൈസായിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വിത്ത് മെല്ലെ പാകി കൊടുക്കാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഒന്ന് മണ്ണ് ഇളക്കി വെക്കണേ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു അതിരി പോലെ കൊണ്ടുവരാം. നമുക്ക് നല്ല വിത്ത് പതുക്കെ വെച്ച് കൊടുത്തേക്കാം. മാറിക്കട വിത്തുകൾ നമ്മളെ വിത്തുകൾ മെല്ലെ വിത്തുകളിലെ തൈകൾ മെല്ലെ നമ്മൾ ഇതാക്കി തുടങ്ങി. നമ്മൾ 10-12 തൈകൾ കുഴിച്ചിട്ടിരുന്നു, വിത്ത് കുഴിച്ചിട്ടിരുന്നു. പക്ഷേ നമുക്ക് ആ കിട്ടിയത് 9 പോലെ ഉള്ളൂ. ഇതൊക്കെ ശരിയാവും, കൃഷിയല്ലേ, ദൈവം കനിയണം. അപ്പോൾ 4 ഒരു ലൈനിലിട്ടാം. ഓക്കെ, ഞാൻ അടുത്ത 4 നിങ്ങൾക്ക് അടുത്ത ലൈനിലിടാം. അപ്പോൾ നമുക്ക് അടുത്ത ലൈന് കുറച്ചുകൂടി ഫ്രണ്ട് കയറ്റാം.
അപ്പോൾ നമുക്ക് അടുത്ത നാലുകൾ എടുക്കാം. പിന്നെ നമ്മൾ കൃഷി എന്ന് വെച്ചാൽ അത് മനോഹരമായ കലയാണ്. ആ കലയെ മനോഹരം തിരിച്ചറിയണമെങ്കിൽ കൃഷി ചെയ്ത് അതിന് വെള്ളവും വളവും മണ്ണും ജലവും എല്ലാം കൊടുത്ത് മനോഹരമായൊരു കൃഷിയുടെ എല്ലാവിധം കഴിഞ്ഞ് വിത്ത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴുണ്ടോ അപ്പോൾ ഉള്ള സന്തോഷമാണ് അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. ഇതിന് പുറമെ സന്തോഷിക്കുന്ന കുറേ നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് പേര് കൃഷി സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ആരൊക്കെയെന്ന് വെച്ചാൽ മണ്ണ്, പ്രകൃതി, വായു, ജലം ഇവരൊക്കെ നിങ്ങളൊരാൾ കൃഷി ചെയ്താൽ സന്തോഷിക്കുന്ന കൂട്ടാട്ടോ. എങ്ങനെ വെച്ചാൽ നിങ്ങളൊരാൾ കൃഷി ചെയ്താൽ ഇവർക്കൊക്കെ ഉപയോഗങ്ങളുണ്ടാവും. എല്ലാവർക്കും ഉപയോഗങ്ങളുണ്ടാവും. നമ്മളെ ലാസ്റ്റത്തെ 2 വിത്ത് കൂടി ഉണ്ട്. എൻ്റെ തല ആരോ കൊത്തിക്കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു 2 കോഴിക്കൾ ഇന്നലെ അവിടെ വന്നേന് അവരൊറ്റ കൊത്തിയതാണോ എന്ന്. എന്നാലും തല പോയാലും ജീവിച്ച കോഴിക്കളുണ്ട്. അപ്പോൾ തല പോയാലും ജീവിച്ച പയറുകളുണ്ടോയെന്ന് നമുക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ വിജയിച്ചാലോ. തല പോയ കോഴി 9 മാസത്തോളം ജീവിച്ചിരുന്നു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെയാണോ നോക്കാം നമുക്ക്. അപ്പം നമ്മൾ പയറുവിത്തലെല്ലാതും ഏകദേശം തീർന്നു. നമുക്ക് മണ്ണ് ഇവിടെ കളയാം. വിത്തുള്ളത് ഉണ്ടെങ്കിൽ ഇവിടത്തിന് വളർന്നോട്ടെ. ഒരുപാട് ഇതുണ്ട്, വേരുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ എത്ര തേവ് കുഴിച്ചിട്ട് തരുമോ? 2, 4, 6, 8, 9, 10 തേകൾ. നമ്മൾ 16 വിത്തുകളായിട്ട് കുഴിച്ചിട്ടിരുന്നു. പക്ഷേ 14 കിട്ടിയിട്ടുള്ളൂ. പ്രകൃതി എന്ന മഹാത്ഭുതത്തിൽ വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്ന അത്ഭുതങ്ങൾ പ്രകൃതിക്ക് ദോഷമാണോ നല്ലതാണോ എന്ന് നിങ്ങൾ 100 വട്ടം ചിന്തിക്കണം. കാരണം പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുത്. അത്രമാത്രം പ്രകൃതി നശിച്ചു പോയിരിക്കുന്നു. നമ്മൾ നട്ട പയർ തൈകളാണ് ഈ കാണുന്നത്. ഇവർ വളരട്ടെ. വളർന്നിട്ട് വേണം ആ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ. കാരണം നമ്മുടെ തലമുറ ഒരുപാട് പിന്നോട്ട് പോയിട്ടുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കാതെ, പ്രകൃതിയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കാതെ, പ്രകൃതിയെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും പ്രകൃതിയെ തള്ളിപ്പറയാനും പ്രകൃതിയിൽ നിന്നും ദോഷങ്ങൾ മാത്രം ഏറ്റുവാങ്ങാനും ഉദ്ദേശിക്കുന്ന ഒരു തലമുറയായിട്ടുണ്ട് നമ്മുടെ തലമുറ. ആ തലമുറയിലേക്ക് എനിക്ക് ഈ സന്ദേശം കൈമാറണം. സേവ് ദ നേച്ചർ, സേവ് ദ ലൈഫ്. നിങ്ങളുടെ പ്രകൃതി നിങ്ങൾ സംരക്ഷിച്ചാൽ നിങ്ങളുടെ പ്രകൃതി നിങ്ങളെ സംരക്ഷിക്കും. ഇത് സത്യമാണ്. ചരിത്രങ്ങളും പാഠങ്ങളും പഠിപ്പിച്ച സത്യങ്ങൾ. ആ സത്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ തരുന്നത്. നമുക്ക് എന്തായാലും കുറച്ച് വിത്തുകളോട് ബാലൻസ് ഉണ്ട്, പയർ വിത്തുകൾ. അത് നമുക്ക് കുറച്ച് അപ്പുറത്ത് ഈ കാണുന്ന സ്ഥലത്ത് കുഴിച്ചിട്ട് നോക്കാം. എന്താണ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് ശല്യങ്ങളുണ്ട്. കൊതുകുണ്ട്, എറുമ്പുണ്ട്, കോഴിക്കളുണ്ട്. ഇതെല്ലാം മറികടന്ന് വേണം ആ പയറിൻ്റെ വിത്തുകൾക്ക് ഭൂമിയിലേക്ക് തൈത്ത് വളരാൻ. അപ്പോൾ നമുക്ക് എന്തായാലും അത് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ മെയിൻ ആയുധം, പ്രകൃതിയുടെ മെയിൻ ആയുധം, അതെ കൈക്കോട്ട്. ഇത് വേറെ എന്തൊക്കെയോ പേരുകൾ പറയുന്നുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ കൈക്കോട്ടെന്ന് പറയാറ്. നമുക്കതിലോട്ട് ആദ്യം കുറച്ച് സ്ഥലം ഒന്ന് കളച്ചിടാം. കിളച്ചിടാൻ വളരെ സുഖമാണ്. ഇന്നലെ പൂട്ടിയത് കൊണ്ടും പിന്നെ ഇന്നലെ രാത്രി നമുക്ക് ചെറുതായിട്ടൊരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സുഖമാണ്, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ കിളക്കുന്ന സൗണ്ട് കേൾക്കും. ഒരുപാട് കാലമായി ഇങ്ങനത്തെ പണികളൊക്കെ എടുത്തിട്ട്. അപകടം കഴിഞ്ഞു. ഒരു 8-10 മാസം വീട്ടിൽ കിടന്നു. ഇതൊക്കെ കഴിഞ്ഞാണ് വീണ്ടും ഈ
പണികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് സ്ഥലം നമ്മൾ കലച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ആയുധം നമ്മുടെ വിത്താണ്. വിത്ത് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ഏത് വിത്തിടണം എന്ന് വെച്ചാൽ നമുക്ക് ചുവപ്പ് പയറിടാം. ഇതാണ് ചുവപ്പ് പയറിൻ്റെ വിത്ത്. നമുക്ക് നൈസായിട്ട് പാകി കൊടുക്കാം. അതിമാത്രം വിത്തുകളൊന്നുമില്ല, 9 വിത്തുള്ളത്. അതേപോലെ നമ്മൾ ഈ കവറ് നമുക്ക് കീശി തന്നെ ഇടാം. നമുക്കൊന്ന് നൈസായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കൊടുക്കുക. നമ്മളെ വിത്തിനൊരു പരിപാടി കഴിഞ്ഞേക്കണേ. ഇതിന് മുകളിൽ നമ്മൾ ശല്യക്കാരായ കോഴിക്കൾ അതാണ് വിലക്കി നിൽക്കുന്നുണ്ടോ, ശല്യക്കാരായ കോഴിക്കൾ, അവരിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് എന്തെങ്കിലും ഒന്ന് മുകളിലിടാം, നന്നാവും എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ നമ്മൾ പയർവിത്ത് ഭൂമിയിലേക്ക് വർഷിച്ചു. അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണ്, അത് നമ്മളെ എറുമ്പ് കരയിട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർക്ക് നേരിട്ട് വിത്തുകൾക്ക് സൂര്യപ്രകാശം അടിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് കുറച്ച് മണ്ണ് മുകളിലിടുക. പിന്നെ കോഴിക്കൾ ചേകാൻ വരും, അപ്പോൾ അതിനും വേണ്ടിയാണ് ഇതിടുന്നത്. ഇതിങ്ങനെ ഒന്നും എല്ലാം ഇടേണ്ടി, അതിനൊക്കെ നല്ല കട്ടുള്ള ഇലകളോ കാര്യങ്ങളൊക്കെ ഇടേണ്ടി. നമുക്കിത് തൽക്കാലം കോഴിക്കളെ കൈക്കൊന്ന് മാറിക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണ്. പിന്നെ നേരത്തെ നമ്മൾ പയർ വിത്ത് ചെയ്തല്ലോ, പയർ തൈ ചെയ്തല്ലോ, അത് കഴിക്കണ്ട നമുക്ക് ഇത് കുറച്ചാൽ ഇടും ചെയ്യാം. പിന്നെ കാൽമ ഫുള്ള് ചെരുപ്പിനെങ്ങാട്ടും കൂടുതൽ മണ്ണ് കയറി നിൽക്കുകയാണ്. നടക്കണമെങ്കിൽ 1.5 കിലോന് ഏറെ വെച്ച് താങ്ങണം. നമ്മൾ വിത്തിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് വലിയ ഉപകാരം ഉണ്ടാവും തോന്നുന്നില്ല, അതിന് അതിന് ചിലപ്പോൾ ചെറിയ ഉപകാരം ഉണ്ടാവും. നമ്മൾ പണി സാധനം അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ മറ്റേ പയർ, എൻ്റെ പയറായിരുന്നു വെള്ളക്കുറ്റിപ്പയർ, അത് നമുക്ക് നൈസായിട്ട് ഇവിടെ കൊടുക്കാം, ഇവിടെ എവിടെയും കൊടുക്കാം. എന്നിട്ട് വലുതായി വരുമ്പോൾ നമുക്ക് മാറ്റി നമുക്ക് ലൈനിൽ കൊടുക്കാം. നൈസായിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാം, അതും കൂടെ കൊടുക്കാം. അതിനിപ്പോൾ കുറച്ച് വിത്തുകളുണ്ട്, അത് നൈസായിട്ടൊന്ന് പാകി കൊടുക്കാം. കൊടുത്ത് എന്നിട്ട് നമുക്ക് ഒന്ന് മണ്ണ് അവിടെ ഇവിടെ ഒന്ന് കുഴച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എന്താകും, അതവിടെ കിടന്നോളും. ആരും ശല്യാതെ കോഴികളൊക്കെ പൈപ്പിച്ചിട്ട് നമുക്ക് അത് ചെയ്യാം. അപ്പം സ്റ്റാൻഡ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി അവിടെ നിന്ന് കളിച്ചു കൊടുക്കുക. പിന്നെ ഒരാൾ എപ്പോഴും നമ്മളെ പിന്നാലെ തന്നെ ഉണ്ടാവും. നമ്മൾ ഏതെങ്കിലും 1/2 മണിക്കൂർ പിന്നിലൂടെ കുത്തി കൊടുക്കും. നമ്മൾ വെള്ളപ്പയറക്കുറ്റിയും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്. ഞാൻ വരുമ്പോഴുള്ള എൻ്റെ ചെരുപ്പും പകൽ വ്യത്യാസമുണ്ട്. ഇത്രമാത്രം മണ്ണ് ചെരുപ്പം അടിഞ്ഞു കൂടിയിരുന്നു. അത് പോയി, അതും പോയി. അപ്പോൾ മണ്ണും ചളിയും പീക്കളും ചാണകവും കോഴിക്കാട്ടും ഇതൊന്നും പിന്നെ പ്രകൃതിയിലേക്ക് ഇറങ്ങിയാൽ ഒരു അർപ്പമായി തോന്നില്ല. കാരണം ഇതൊക്കെ പ്രകൃതിയുടെ സംരക്ഷകരാണ്. അപ്പം നമുക്ക് അർപ്പമാകുക, അതായത് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്നവരാണ്. നമുക്ക് നാളെ നമ്മൾ നെയ്ക്കുമ്പോഴോ
അതുപോലെ കക്കരിയും അങ്ങനെ ചെയ്ത് നോക്കാം. എന്താണ് അവസ്ഥ നമുക്ക് നോക്കാം. ഇനി നമ്മളെ പ്രധാന ശത്രു ഇവരാണ് പ്രശ്നക്കാരൻ. ഇവർ ഭയങ്കര പ്രശ്നക്കാരനാണ്. ഇവിടെ പോയാലും വരൂ. പിന്നെ ആ കാടിനുള്ളിൽ എവിടെയും നമ്മളെ പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾ കാണിച്ചു തരാറുള്ളപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇഷ്ടപ്പെട്ടു. അവിടെയൊക്കെ ഉണ്ടാവും, നോക്കാം. അപ്പോൾ ശരി, പ്രകൃതിയെ സംരക്ഷിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും പ്രകൃതിയുമായി ഇണചേർന്ന് ജീവിക്കാനും ആഗ്രഹമുള്ളവരാണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഞാൻ വീണ്ടും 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 സ്വാഗതം ചെയ്യുന്നു. വെൽക്കം ടു മൈ ഹാപ്പിനെസ് നേച്ചർ. പ്രകൃതിയെ സംരക്ഷിക്കാൻ, പ്രകൃതിയുമായി കൂട്ടുകൂടാൻ ഞാൻ നിങ്ങളെ വിളിക്കുന്നു. നമ്മുടെ പ്രകൃതിയാണ്